ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ്. നമ്മുടെ തൊടികളിൽ സർവ്വസാധാരണമായിട്ട് കിളിർത്തു വരുന്ന ഒന്നാണ് ചാമ്പ. ഇതിന് പല പേരുകളാണ് ഉള്ളത്. ചാമ്പങ്ങ, ജാമ്പങ്ങ, ചാമ്പയ്ക്ക എന്നിങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇനി പുതിയ പേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് എനിക്ക് പറഞ്ഞു തരിക. പ്രത്യേക പരിചരണമൊന്നും ഇല്ലാതെ തന്നെ ധാരാളം കായ്കളുണ്ടാകുന്ന ഇവയ്ക്ക് ആരാധകർ കൂടുതലും കുട്ടികളാണ്, അതുപോലെ തന്നെ കിളികളുമാണ്. ധാരാളം കായ്കൾ ആർക്കും വേണ്ടാതെ പലപ്പോഴും പഴുത്ത് കൊഴിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവിൻ്റെ കുറവാണ്. ഊർജം വളരെ കുറഞ്ഞ ഫലമായതിനാൽ പ്രമേഹ രോഗികൾക്കിത് സുരക്ഷിതമായിട്ട് എത്ര വേണമെങ്കിലും കഴിക്കാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനായിട്ട് ജാമ്പങ്ങ കഴിക്കുന്നവരിലൂടെ സാധിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി, ഫൈബർ എന്നിവയാണ് നമ്മുടെ കൊളസ്ട്രോളിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തിൽ ധാരാളം ജലനഷ്ടം സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ദാഹശമനിയായിട്ട് ജാമ്പങ്ങ നമുക്ക് ജ്യൂസായിട്ടോ മറ്റോ കഴിക്കാവുന്നതാണ്. ജാമ്പങ്ങ വീട്ടിലുള്ളവർക്ക് പോലും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അറിവില്ലാത്തതാണ് ഇത് പാഴായി പോകാൻ കാരണമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പുരുഷന്മാരിലുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ തടയാനും ചാമ്പങ്ങ ഉപയോഗിക്കുന്നതിലൂടെ തീർച്ചയായും കഴിയും. അതുകൊണ്ട് തന്നെ 40-45 വയസ്സിന് ശേഷമുള്ള പുരുഷന്മാർ ധാരാളമായിട്ട് ജാമ്പങ്ങ അവൈലബിൾ ആയിരിക്കുന്ന സമയത്ത് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജാമ്പങ്ങയുടെ കുരു ഉണക്കിപ്പൊടിച്ച് കഴിക്കുന്നത് തിമിരത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ആസ്മ ശല്യമുള്ളവർക്കും ഇത് വളരെ ഗുണപ്രദമായ ഒന്നാണ്. ജാമ്പങ്ങ കഴിക്കുന്നത് നമ്മുടെ ക്യാൻസർ പോലുള്ള അസുഖങ്ങളിൽ നിന്ന് പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ തടയാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇത് സോഡിയം, അയൺ, പൊട്ടാസ്യം, പ്രോട്ടീൻ, ഫൈബർ എന്നിവയൊക്കെ ഇതിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മനസ്സിലായില്ലേ നമുക്ക് എന്തുമാത്രം ഗുണങ്ങളാണ് ജാമ്പങ്ങ കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നതെന്ന്. നല്ല വലിപ്പമുള്ള ജലാംശമുള്ള കായ്കൾ തിരഞ്ഞെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വയ്ക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നിച്ച് ജാമ്പങ്ങ പഴുത്തു പോകുന്നത് തടയാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ആവശ്യത്തിനെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഉണക്കി വെച്ചിരുന്നാൽ അതുപയോഗിച്ച് നമുക്ക് രുചികരമായ അച്ചാറുണ്ടാക്കാം. ഡയബറ്റിക്സ്, ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ എന്നിവയുള്ളവർക്ക് 1 ഔൺസ് വീതം ജാമ്പങ്ങ ജ്യൂസ് ദിവസവും കഴിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. വയറിളക്കം പോലുള്ള അവസ്ഥയിൽ ശരീരം ക്ഷീണമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇത് എളുപ്പത്തിൽ പരിഹരിക്കാൻ ജാമ്പങ്ങ കഴിക്കുന്നതിലൂടെ തീർച്ചയായും സാധിക്കും. വീട്ടിലൊരു ജാമ്പയുണ്ടെങ്കിൽ അതിൻ്റെ കുരു വീണ് ധാരാളം ചെറിയ ചെടികളൊക്കെ മുളച്ചു വരുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഇത്തരത്തിൽ മുളച്ചു വരുന്ന ചെടികൾക്ക് കാര്യമായ പരിചരണമൊന്നും ഇല്ലാതെ തഴച്ചു വളരുന്നത് കാണാം. അപ്പോൾ ഇത്തരം ചെടികൾ നമ്മൾ പറിച്ചു നട്ടാൽ നമുക്ക് നന്നായിട്ട് കായ്കൾ ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ ജാമ്പ വീട്ടിലില്ലാത്തവർ ഉള്ള സ്ഥലത്ത് നിന്ന് ഈ രീതിയിൽ നമുക്ക് പറിച്ചെടുത്ത് തൈകൾ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. ജാമ്പങ്ങ ഉപയോഗിച്ച് നല്ലൊരു പോഷകമേന്മയും ഔഷധ ഗുണവുമുള്ള ജ്യൂസ് ഉണ്ടാക്കുന്ന വിധം ഞാൻ പറയാം. തീർച്ചയായും എല്ലാവരും ഇത് ഉണ്ടാക്കണം. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതൊന്നും ഉണ്ടാക്കി ഒന്ന് കൊടുത്തു നോക്കുക. അവരും ഇത്തരം നാടൻ പഴങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് അത് ഇടയാക്കും. ഡയബറ്റിക്സ് നിയന്ത്രിക്കാനായിട്ട് ചെയ്യുമ്പോൾ, ഡയബറ്റിക്സ് ഉള്ള വ്യക്തികൾ ഇതുണ്ടാക്കി കഴിക്കുമ്പോൾ ഇതിൽ പഞ്ചസാര ആഡ് ചെയ്യേണ്ടതില്ല. ഇതിപ്പോൾ ഞാൻ ഗസ്റ്റ് ആരെങ്കിലും വന്നാൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഒക്കെ ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഞാൻ വിധം പറയുന്നത്. അപ്പോൾ ഇതിന് 20 ജാമ്പങ്ങ എടുക്കുക, തണുത്ത വെള്ളം 2 കപ്പ്, പഞ്ചസാര ആവശ്യത്തിന്. ഇത്രയുമാണ് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് വേണ്ടത്. ജാമ്പങ്ങ നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ കുരു ഒന്ന് കളഞ്ഞ് കഷ്ണങ്ങളാക്കി വയ്ക്കുക. 1-2 കഷ്ണങ്ങളാക്കിയൊക്കെ വെക്കുക. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഇതിൽ ആഡ് ചെയ്ത് മിക്സിയിൽ നമുക്ക് അടിച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. ഇപ്പോൾ അരിക്കാതെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് തണുപ്പിച്ചോ, അല്ലാതെയോ, ഇപ്പോൾ തണുപ്പ് വേണ്ട എന്നുള്ളവർക്ക് തണുപ്പിക്കാതെ ഉപയോഗിക്കാം. ഇപ്പോൾ ജാമ്പങ്ങയുടെയൊക്കെ സീസണാണ്. ഇപ്പോൾ ധാരാളം ജാമ്പങ്ങയൊക്കെ നാട്ടിൻ പുറങ്ങളിലെ വീടുകളിലൊക്കെ ഉണ്ടായി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ രീതിയിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിക്കുക. അതിന് സമയം കിട്ടിയില്ലെങ്കിൽ ഇത് ഉണക്കി സൂക്ഷിക്കുക.
അപ്പോൾ നമുക്കത് വീണ്ടും യൂസ് ചെയ്യാവുന്നതാണ്. വെറുതെ പാഴായി പോകുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കുക. അത്രയും ഗുണമുള്ള ഒന്നാണ് നമ്മുടെ ജാമങ്ങ. പഴം കൊടുത്ത് വാങ്ങി വിഷമടിച്ച പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നതിന് പകരം ഇത്തരം നാടൻ പഴങ്ങൾ കഴിക്കുക. അതിലൂടെ നമുക്ക് ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ജാമങ്ങ ജ്യൂസ് കഴിക്കുമ്പോൾ സാധിക്കുമെങ്കിൽ മധുരം ചേർക്കാതെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെയിറ്റ് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നവർ പ്രത്യേകിച്ചും അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് വളരെ കലോറി കുറഞ്ഞതും ധാരാളം ന്യൂട്രിയൻസ് അടങ്ങിയതുമാണ്. വണ്ണം കൂടുതലുള്ളവർക്കും അതുപോലെ തന്നെ വണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരും ഷുഗർ ആഡ് ചെയ്യാതെ വേണം കഴിക്കാൻ. മധുരം വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയ്ക്ക് പകരമായിട്ട് തേൻ ചേർത്ത് കുടിക്കാം. ഇത് വണ്ണം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് തേൻ. അപ്പം അതുകൊണ്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ജാമിക്ക ജ്യൂസ്, പേരയ്ക്ക ജ്യൂസ് ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങാനായിട്ട് അവൈലബിൾ ആണ്. വെയ്റ്റ് ലോസിന് ഗുണം ചെയ്യുന്ന പല ജ്യൂസുകളും ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. പക്ഷേ ഇത് ചീത്തയാവാതിരിക്കാനും അതുപോലെ തന്നെ രുചി കൂടുവാനായിട്ടും പല കെമിക്കൽസും ഇതിൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ എക്സസ് ഷുഗർ ഇതിൽ ആഡ് ചെയ്യാറുണ്ട്. തീർച്ചയായും നമ്മുടെ വീടുകളിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാക്കി അതാത് സീസണിൽ അത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. അതുപോലെ വെയ്റ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർ എന്തൊക്കെ ഫ്രൂട്ട് കഴിച്ചാൽ വെയ്റ്റ് ലോസ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക, എന്ത് ജ്യൂസോ ഫ്രൂട്ടോ എന്ത് കഴിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ള ഫുഡിൻ്റെ ഒപ്പം കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. വെയ്റ്റ് ലോസിനായിട്ട് നമ്മൾ ജ്യൂസുകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ മറ്റ് ഫുഡ് കഴിച്ച് ഉടനെ കഴിക്കരുത്. അതായത് ഒരു മണിക്കൂർ ഡിഫറൻസിലെങ്കിലും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അറിവുകളും അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സാധിക്കുമെങ്കിൽ ഈ വീഡിയോ പ്രയോജനപ്രദമായി തോന്നുന്ന ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.